മെല്ലെ മിഴികൾ ചില്ലയൊന്നു ചേർത്ത് വെച്ച് കുറുകും പെണ്ണെ കൂടൊരുക്കി ഞാൻ താനേ നീയാ കൂടിനുള്ളിലൊന്നു വന്നു കിന്നാരം ചൊല്ലിടാൻ കാത്തിരിപ്പു ഞാൻ തളിരണിയുന്നിതെന്റെ മോഹം ഇന്നു പാടവേ അതിലലിയുന്ന നിൻ കുറുമ്പ് കണ്ടു ഞാൻ നിറമണിയുന്നൊരീ വസന്തവാടിയാകവേ പതിഞ്ഞു പെയ്ത മഞ്ഞു പോലെ നിറയുകയായി നീ. എന്തേട്ടാ? എന്താടാ? കൈയെടുക്ക്. ചേട്ടാ കൈയെടുക്ക്. നീ അവളും തമ്മിൽ എന്താടാ? ആര്? നീ ഇപ്പൊ കൈയും പിടിച്ചു പോയില്ലേ? അവളെ തന്നെ. ദീപയോ? അതെ, ദീപ തന്നെ. ഞങ്ങള് ഫ്രണ്ട്സായിട്ടാ. എന്തേ? നിങ്ങൾ തമ്മിൽ ഇഷ്ടത്തിലല്ല. ചേട്ടന് വല്ല കുഴപ്പമുണ്ടോ? നീ പറ. ചേട്ടൻ അവളാരെങ്കിലും ആണോ? ഞാൻ അവളുടെ വലിയച്ഛൻ്റെ മോനാ. ഇല്ലേട്ടാ, അങ്ങനെയൊന്നുമില്ല. നിങ്ങൾ രാത്രി ഫോൺ വിളിക്കണ്ടല്ലേ? ഇല്ലേട്ടാ, അങ്ങനെയൊന്നുമില്ല. ഫാമിലിയിൽ മൊത്തത്തിലൊരു ടോക്കുണ്ട്. എല്ലാം അറിഞ്ഞിട്ട് തന്നെയാടാ ഞാൻ ഇവിടെ വന്നേക്കുന്നേ. പറയടാ. ചേട്ടാ, ഒരു അബദ്ധം പറ്റിയതാ. ചേട്ടാ പ്രശ്നമൊന്നും ഉണ്ടാക്കരുത്. ഞങ്ങൾ എല്ലാം നിർത്തിക്കോളാം. ഡിലിറ്റി നമ്പർ ഡിലിറ്റി. ഇനി നിങ്ങളെ കാണാൻ അവളെങ്ങാനും ദൂരെ നിന്ന് വരുന്നുണ്ട് കഴിഞ്ഞാൽ നീ മാറിപ്പോക്കണം. നീ എന്താടാ ചിരിക്കുന്നേ? എടാ മോനെ, നീ ആ കൈനാട്ടിലെ സുഭാഷല്ലേ? നീ അവളെ പുറകെ നടക്കുന്ന കാര്യങ്ങളൊക്കെ എനിക്കറിയാം. നിനക്കെന്താ അറിയണ്ടേ? ഞാനും അവളും തമ്മിൽ ഇഷ്ടത്തിലാണെന്നോ? അതേടാ, ഞാനും അവളും തമ്മിൽ ഇഷ്ടത്തിലാണ്. ഫ്രഷേഴ്സ് ഡേയുടെ അന്ന് ഒരു നീല ചുരിദാർ ഇട്ടുകൊണ്ട് അവൾ ഓടി വന്ന സമയത്ത് അന്ന് ഞാൻ ഉറപ്പിച്ചതാ അവൾ എൻ്റെയാണ്. അവളെയാണ്. പിന്നെ നിനക്കെന്താ അറിയണ്ടേ? ഞങ്ങൾ രാത്രി ഫോൺ വിളിക്കാറുണ്ടോന്ന്? അതേടാ, അവളോട് സംസാരിച്ചിരിക്കുമ്പോൾ സമയം പോകുന്നറിയില്ല. എന്തെങ്കിലും പ്രശ്നമുണ്ടോ? സുഭാഷ് ചേട്ടാ, ഒന്ന് മാറിക്കോ, ഞാനൊന്ന് പോയിക്കോട്ടെ. എന്നാ? ഒന്നുമില്ല. അല്ല, എന്നാ ഈ വഴിക്കൊക്കെ? വെറുതെ. എന്നാന്നേ? വെറുതെ. എന്തോ നീല ചുരിദാറെന്നോ ഇഷ്ടാണെന്നോ എന്തൊക്കെയാ നീ പറഞ്ഞേ?
അല്ല ഈ ഓർമ്മയൊന്നും പഠിക്കുന്ന കാര്യത്തിലല്ലോ. അത് പിന്നെ നമ്മൾ ഇഷ്ടപ്പെടുന്ന ആളെ കാര്യങ്ങൾ അങ്ങനെ പെട്ടെന്ന് മറക്കാൻ പറ്റും. എന്നാ പിന്നെ സുഭാഷിനോട് പോയി നമുക്കൊരു നന്ദി പറയാം. മെല്ലെ മിഴികൾ ചില്ലയൊന്നു ചേർത്ത് വെച്ച് കുറുകും പെണ്ണെ കൂടൊരുക്കി ഞാൻ താനേ നീയാ കൂടിനുള്ളിലൊന്നു വന്നു കിന്നാരം ചൊല്ലിടാൻ കാത്തിരി